ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ചില്ലി ഫ്ലേക്സ്. എൻ്റെ പേര് ഇന്ദു. അപ്പൊ ഇന്ന് ഞാൻ ഒരു വിഷു സ്പെഷ്യൽ ആയിട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. വിഷുവിന് സദ്യക്ക് സദ്യയായിട്ടുള്ള ഏത് മിസ്സായാലും കുഴപ്പമില്ല, ബട്ട് പായസം ഇല്ലാത്തൊരു സദ്യ കംപ്ലീറ്റ് ആവില്ല അല്ലേ. അപ്പൊ ഇന്ന് പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതും ഹെൽത്തി ആൻഡ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പായസം. ഓട്സ് ഡേറ്റ്സ് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഹെൽത്തിയാണ്, ഡിഫറെൻ്റും ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് കാണാം എങ്ങനെയാണ് ഉണ്ടാക്കുക. ഓട്സ് ഡേറ്റ്സ് പായസത്തിന് എന്താ വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് ഓട്സ് 5 ടേബിൾ സ്പൂൺ ഓട്സ് ആണ്. അത് കഴിഞ്ഞ് ഡേറ്റ്സ് ഒരു 10 ഡേറ്റ്സ്, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് കട്ട് ചെയ്തതാണ്. 2 ശർക്കരേൻ്റെ കുറച്ച് വലിയൊരു പീസ്, അത് നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം. പിന്നെ വേണ്ടത് തേങ്ങാ കൊത്ത്. അത് ലാസ്റ്റ് നമുക്ക് ഫ്രൈ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഗീ, പിന്നെ തേങ്ങാപ്പാലിൽ 2 പാലും 1 പാലും. 2 പാല് 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്, 1 പാലും 1 കപ്പും. പാൻ ചൂടായ നമുക്ക് ഫസ്റ്റ് ഓട്സ് ഒന്ന് കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഇട്ടിട്ട് ഒന്ന് ഉരുക്കണം. ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 2 പാല് ചേർത്ത് കൊടുക്കാം. 2 പാല് ചേർത്തിട്ട് നിങ്ങൾക്ക് തീരെ വെള്ളമായിട്ടുള്ള കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ അത് ജസ്റ്റ് കുറുകി വന്നിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 2 പാല് ചേർത്തെടുക്കാം. ഇത് നല്ലോണം കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ കുറുകി വരുന്ന സ്റ്റേജിൽ നമുക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുമ്പോൾ ഇതിലേക്ക് നമുക്ക് 1 പാല് ചേർത്ത് കൊടുക്കാം. Thank you.
എൻജോയ് ചെയ്യണം.